ഓക്കെ, ജോമെട്രിയിലെ കൺസെപ്റ്റുകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ക്വസ്റ്റ്യൻസ് ഓരോ സീരീസായി വരും. ഓക്കെ, ഇപ്പോൾ ബേസിക്കലായിട്ട് ഇന്ന് പോളിഗണിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പോളിഗണിൻ്റെ എക്സ്റ്റേണൽ ആംഗിളും ഇൻറ്റേർണൽ ആംഗിളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 150 വരിക. 150 പോളിഗണിൻ്റെ എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ആംഗിളിൻ്റെ സമ്മ്. എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ ആംഗിളിൻ്റെ സമ്മ് 180. ഇത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടൂളാണ്. അപ്പോൾ അറിയാമെങ്കിൽ നമുക്ക് റേഷ്യോ രണ്ടെണ്ണം തന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇൻറ്റേർണൽ ആംഗിളിൻ്റെയും എക്സ്റ്റേണൽ ആംഗിളിൻ്റെയും ക്വസ്റ്റ്യൻ അടുത്ത വീഡിയോയിൽ വരും. ഓക്കെ, ഇനി അടുത്തതാണ് നമ്മൾ എക്സ്റ്റേണൽ ആംഗിളിൻ്റെ സമ്മുകൾ 360. എക്സ്റ്റേണൽ ആംഗിളിൻ്റെ സമ്മ് 360. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ആംഗിളും കൂടിയും ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സർക്കിളിൻ്റെ രൂപത്തിൽ കിട്ടും. ഒരു സർക്കിളിൻ്റെ രൂപത്തിലായിരിക്കും കിട്ടുക. സർക്കിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ടോട്ടൽ ആംഗിൾ 360 ആയിരിക്കും. ഇൻറ്റേർണൽ ആംഗിൾ എപ്പോഴും ടോട്ടൽ ഇൻറ്റേർണൽ ആംഗിൾ എപ്പോഴും 360. ഒരു സർക്കിൾ എന്ന് പറഞ്ഞാൽ ശരിക്കും 360 ഡിഗ്രി എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ മീനിങ്. ഇനി നമ്മൾ ടോട്ടൽ ഇൻറ്റേർണൽ ആംഗിൾ നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു എക്സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇരുത്തിക്കുന്ന എക്സാമ്പിൾ ഒരു 6 സൈഡ്സസ് ഉള്ള ഒരു എക്സഗൺ ആണ്. എക്സഗണിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ 6 സൈഡ്സസ് ആണ്. ഈ 6 സൈഡ്സസിൽ എത്ര ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. നമുക്ക് 4 ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്യാം. 4 ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ 6 - 2. അപ്പോൾ ഒരു ട്രയാങ്കിളിൻ്റെ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ട്രയാങ്കിളിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് ഇത് എത്രയാണ്? ആംഗിൾസ് എന്ന് പറഞ്ഞാൽ 180 ആണ്. 180 ആണ് ഒരു ട്രയാങ്കിൾ. അങ്ങനെയാണെങ്കിൽ 4 ട്രയാങ്കിൾ കൂടി ചേർന്നിട്ടാണ് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഓക്കെ 4 ട്രയാങ്കിൾസസ് കൂടി ചേർന്നിട്ടാണ് നമുക്കൊരു എക്സഗൺ ഉണ്ടാവുന്നത്. അപ്പോൾ 4 × 180 4 × 180 ആയിരിക്കും ടോട്ടൽ ഇൻറ്റേർണൽ ആംഗിൾ. ടോട്ടൽ ഇൻറ്റേർണൽ ആംഗിൾ അപ്പോഴത്തേക്കും 4 × 180 720 ആയിരിക്കും. അതേപോലെ അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മളൊരു പെൻറ്റഗൺ നോക്കുകയാണ്. 5 സൈഡ്സസ് ആണ്. അപ്പോൾ 5 സൈഡ്സസ് ആണെങ്കിൽ നമുക്ക് എന്താ അവസ്ഥ? 5 - 2 × 180 3 × 180 3 × 180 ആണ് അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഇൻറ്റേർണൽ ആംഗിൾ. അപ്പോൾ 5 - 2 × 180 എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ നമുക്ക് ഇതിനൊരു ജനറലൈസ്ഡ് ഫോം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര സൈഡ്സ് ഉണ്ട്? n ആണ് ഇപ്പോൾ നമുക്ക് ടോട്ടലുള്ള സൈഡ്സ്. അപ്പോൾ n - 2 × 180 ആണ് ടോട്ടൽ ഇൻറ്റേർണൽ ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഫോർമുല. അതാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത കൺസെപ്റ്റ്